നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിഷ റോസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് റെസിപ്പി ആയിട്ടല്ല നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ചുമയ്ക്കുള്ള ഒരു ഒറ്റമൂലി മരുന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഏത് പഴകിയ ചുമയും മാറുന്ന ഒരു ഒറ്റമൂലി മരുന്നാണിത്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. പലർക്കും ഞാൻ ഈ മരുന്ന് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് അവരുടെ ചുമ മാറിയിട്ടുണ്ടെന്ന്. അതനുസരിച്ചാണ് ഞാൻ ഈ മരുന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും വേണം. ചുമ ഉള്ള വ്യക്തികൾക്ക് നിങ്ങളിത് പറഞ്ഞു കൊടുക്കുകയും വേണം. അത്ര നല്ലൊരു മരുന്നാണിത്. ഈ ഒറ്റമൂലി മരുന്ന് നമുക്കിനി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ 1.25 സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ തിപ്പലി എടുത്തിട്ടുണ്ട്, ചുക്ക് 3 കഷ്ണം ചുക്ക്, കൽക്കണ്ടം. ഈ കൽക്കണ്ടം 2 സൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. വെളുത്ത കൽക്കണ്ടവും റെഡ് കൽക്കണ്ടവും. കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളത് റെഡ് കൽക്കണ്ടമാണ്. നിങ്ങൾക്ക് ഇതിലേത് കൽക്കണ്ടം വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ചുക്കിന് പകരം ചുക്ക് പൊടി കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ചുക്ക് പൊടി അതിനായിട്ട് യൂസ് ചെയ്യാം. ഇത് പൊടിച്ചെടുക്കാൻ ഇച്ചിരി പ്രയാസമുള്ളതുകൊണ്ട് ചുക്ക് പൊടി ഉപയോഗിക്കാം. ഈ ചേരുവക എല്ലാം കൂടി ഞാനിത് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. മരുന്ന് കൂട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ മരുന്ന് പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ കൂട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നാരുകൾ ഫിൽറ്റർ ചെയ്ത് മാറ്റണം. അതിനുശേഷം ഒരു ഗ്ലാസ് ഭരണിയിൽ അടച്ചു വെച്ച് സൂക്ഷിക്കണം. ചുമയുള്ളവർക്ക് രാവിലെ 1 ടീസ്പൂൺ വീതവും വൈകുന്നേരം 1 ടീസ്പൂൺ വീതവും കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് തണുപ്പുള്ള മാസങ്ങളിൽ വരുന്ന ചുമയ്ക്ക് വളരെ നല്ല ഒരു ഒറ്റമൂലിയാണിത്. കുട്ടികൾക്ക് ചുമയ്ക്കുള്ള ഒരു മരുന്നുമായി ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. താങ്ക് യു.